ഹലോ ആൻഡ് വെൽക്കം ടു ബോസ് ഗരാജ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടൊയോട്ട ക്വാളിസ് ഡീസലിൻ്റെ ഓയിൽ ചേഞ്ച്, ഓയിൽ ഫിൽറ്റർ റീപ്ലേസ്മെൻറ്റ്, ഡീസൽ ഫിൽറ്റർ റീപ്ലേസ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ 5000 കിലോമീറ്റേഴ്സിനുമാണ് എഞ്ചിൻ ഓയിൽ റീപ്ലേസ് ചെയ്യേണ്ടത്. ടൊയോട്ട ഓണേഴ്സ് മാനുവലിൽ പറയുന്നത് ടൊയോട്ട ജെനുവിൻ ഓയിൽ ഫിൽറ്റർ ആണെങ്കിൽ എല്ലാ 10000 കിലോമീറ്ററും മാറിയാൽ മതിയെന്നാണ്. പക്ഷേ ഇത്രയും പഴയ വണ്ടി ആയതുകൊണ്ടും ഇത്രയും കിലോമീറ്റർ ഓടിയതുകൊണ്ടും എല്ലാ 5000നും ഓയിൽ മാറുന്നതിനോടൊപ്പം തന്നെ ഓയിൽ ഫിൽറ്ററും മാറുന്നതാണ് നല്ലത്. അതുപോലെ ഡീസൽ ഫിൽറ്ററും പീരിയോഡിക്കായിട്ട് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. എല്ലാ 10,000 ഇതിന് 2 ഡീസൽ ഫിൽറ്റർ ഉണ്ട്, ഒരു പ്രീ ഫിൽറ്ററും ഒരു മെയിൻ ഫിൽറ്ററും. പ്രീ ഫിൽറ്റർ എല്ലാ 10000 കിലോമീറ്ററിനും, മെയിൻ ഫിൽറ്റർ എല്ലാ 20000 കിലോമീറ്ററിനും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ 2,20,000 കിലോമീറ്റർ ആയി. അപ്പോൾ ഇതിന് എല്ലാ റീപ്ലേസ്മെൻറ്റും ഉണ്ട്, ഓയിൽ ഫിൽറ്റർ, ഡീസൽ ഫിൽറ്റർ. അതുപോലെ തന്നെ പ്രീ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യുമ്പോൾ അതിൽ ഒരുപാട് ഡേർട്ടോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കും ഡീസൽ ടാങ്കും ഒന്ന് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു പരിധിക്കുള്ള അതിൽ അഴുക്കമൊക്കെ കാണുവാണെങ്കിൽ, പൊതുവെ പ്രീ ഫിൽറ്ററിലാണ് ഏറ്റവും കൂടുതൽ അഴുക്ക് കാണാറുള്ളത്. മെയിൻ ഫിൽറ്ററിൽ അത്ര അങ്ങനെ വരാറില്ല, വെള്ളവും കുറവാണ് അങ്ങനെ കാണുന്നത്. അതെ, വെള്ളവും അതാണ് ശരിക്കും വാട്ടർ സെപ്പറേഷൻ കൊടുത്തിരിക്കുന്ന ഫിൽറ്ററാണ്. പക്ഷെ അതിൽ അങ്ങനെ വരാറില്ല, പ്രീ ഫിൽറ്ററിൽ തന്നെ വരാറുണ്ട്. പിന്നെ എല്ലാ 5000നും ഓയിലും ഓയിൽ ഫിൽറ്ററും മാറുന്നത് മാത്രമല്ല മെയിൻ്റനൻസ്. എല്ലാ 5000നും ഫാൻ ബെൽറ്റിൻ്റെ ടെൻഷൻ ചെക്ക് ചെയ്യണം, കൂളൻ ലെവൽ, പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡിൻ്റെ ലെവൽ, ബ്രേക്ക് ഫ്ലൂയിഡ് ലെവൽ. പിന്നെ ജനറലായിട്ട് എവിടെയെങ്കിലും ജനറൽ ചെക്കപ്പിന് ഒരു നല്ല സമയമാണ് 5000 കിലോമീറ്റേഴ്സ്. തീർച്ചയായിട്ടും അത് നമുക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എൻജിൻ ബേയിലാണെങ്കിൽ അത്യാവശ്യമായിട്ടും എൻജിൻ ബേ എപ്പോഴും നല്ല നീറ്റായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. എൻജിൻ ബേ എങ്ങനെ വാഷ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളൊരു സെപ്പറേറ്റ് വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ എൻജിൻ ബേ ക്ലീൻ ആണെങ്കിൽ നമുക്ക് എന്തെല്ലാം ഓയിൽ ലീക്സോ ഫ്യൂൽ ലീക്സോ ഉണ്ടെങ്കിൽ അത് അറിയാൻ സാധിക്കും. അതുപോലെ ഏതെങ്കിലും ഹോസ് ഒക്കെ ഡ്രൈ ആയി ക്രാക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു 5000 കിലോമീറ്ററിന് ജനറലായിട്ട് ചെയ്യേണ്ട ചെക്കപ്പ്. പിന്നെ ഒരു അണ്ടർ ബോഡി ചെക്കപ്പ്, ടയറിൻ്റെ കണ്ടീഷൻ, പിന്നെ ബ്രേക്കിൻ്റെ കണ്ടീഷൻ, ഇത്രയൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മാന്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് പോവാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം തന്നെ ഓയിൽ ഡ്രെയിൻ ചെയ്യാം. ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഓയിൽ ഫില്ലർ ക്യാപ്പ് ഓപ്പൺ ചെയ്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ട ടൂൾസ്: ഓയിൽ ഫിൽറ്റർ അഴിക്കാൻ വേണ്ടി ഒരു ഓയിൽ ഫിൽറ്റർ റഞ്ച്, ഓയിൽ ഡ്രെയിൻ പ്ലഗ് അഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 14mm സോക്കറ്റും ഒരു റഞ്ചും. അപ്പോൾ ഓയിൽ ഡ്രെയിൻ ചെയ്യാൻ ഇട്ട ശേഷം നമുക്ക് ഡീസൽ ഫിൽറ്റർ കൂടെ റിമൂവ് ചെയ്ത് റീപ്ലേസ് ചെയ്യാം. ഡീസൽ ഫിൽറ്റർ റീപ്ലേസ് ചെയ്ത ശേഷം ഓയിൽ ഫില്ല് ചെയ്യാം, കാരണം അത്രയും കൂടെ സമയം നമുക്ക് ഡ്രെയിൻ ചെയ്യാൻ കിട്ടും. ഇനി നമുക്ക് ഓയിൽ ഫിൽറ്റർ റിമൂവ് ചെയ്യാം. ഓയിൽ ഫിൽറ്റർ റഞ്ച് റിമൂവ് ചെയ്യുന്നതിന് മുമ്പ് താഴെ ഒരു ബേസിനും കൂടെ വെക്കണം, കാരണം ഓയിൽ ഫിൽറ്റർ റിമൂവ് ചെയ്യുമ്പോൾ കുറച്ച് ഓയിൽ ഡ്രിപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് ഒരു ബേസിനും കൂടെ വെക്കുക. ഇപ്പോൾ ഓയിൽ ഫിൽറ്റർ റിമൂവ് ചെയ്തു, ഓയിൽ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ സമയത്ത് തന്നെ ഡീസൽ ഫിൽറ്റർ അങ്ങ് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഡീസൽ ഫിൽറ്റർ റിമൂവ് ചെയ്യാൻ ആക്സസിന് വേണ്ടിയിട്ട് നമുക്ക് എയർ ഫിൽറ്റർ അങ്ങ് ഊരി മാറ്റാം. അപ്പോൾ ആദ്യം നമുക്ക് പ്രീ ഫിൽറ്റർ അഴിക്കാം. അതിനൊരു 14mm സ്പാനർ മതി, ഓപ്പൺ ആൻഡ് സ്പാനർ.
ഇനി നമുക്ക് മെയിൻ ഡീസൽ ഫിൽറ്റർ അടിക്കാം. മെയിൻ ഡീസൽ ഫിൽറ്ററിൻ്റെ താഴെ ഒരു വാട്ടർ സെപ്പറേറ്റർ ഇൻഡിക്കേറ്റർ ഉണ്ട്. അതിൻ്റെ ഈ ക്ലിപ്പ് കൂടെ ആദ്യം റിമൂവ് ചെയ്യണം. ആ വാട്ടർ സെപ്പറേറ്റർ ഇൻഡിക്കേറ്ററിൻ്റെ കണക്ടർ റിമൂവ് ചെയ്ത ശേഷം നമുക്കൊരു ഓയിൽ ഫിൽറ്റർ റെഞ്ച് പോലെ തന്നെയുള്ള മറ്റൊരു ചെറിയ സൈസ് റെഞ്ച് യൂസ് ചെയ്ത് ഈ മെയിൻ ഫിൽറ്റർ റിമൂവ് ചെയ്യാം. നമ്മൾ മെയിൻ ഡീസൽ ഫിൽറ്റർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ വാട്ടർ സെഡിമെൻറ്റിൻ്റെ ഇൻഡിക്കേറ്റർ നമ്മൾ റിമൂവ് ചെയ്യണം. ഇവിടെയും ഒരു ഓറിങ് വരുന്നതാണ്, അതും പുതിയ ഫിൽറ്ററിനോടൊപ്പം വരാറുണ്ട്. അതുപോലെ ചെക്ക് ചെയ്യേണ്ടത് ഇതിലൊരു ഡ്രെയിൻ പ്ലഗ് ഉണ്ട്, ഇവിടുന്ന് ലീക്ക് ഉണ്ടോ എന്ന് എപ്പോഴും ചെക്ക് ചെയ്തോണം. അങ്ങനെയാണെങ്കിൽ അവിടെയും ഒരു ഓറിങ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഫിൽറ്ററെല്ലാം തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് പ്രീ അസംബിൾ ചെയ്യാനുണ്ട്. ഇതാണ് ഡീസലിൻ്റെ പ്രീ ഫിൽറ്ററിൻ്റെ അസംബ്ലി. അതുപോലെ തന്നെ ഇത് മെയിൻ ഫിൽറ്റർ, അതിൻ്റെ വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ, അവിടുത്തെ ഓറിങ്, ഓയിൽ ഫിൽറ്റർ. ഇത് സക്കൂറ എന്ന് പറയുന്ന ഒരു ഇന്തോനേഷ്യൻ ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ഗുഡ് ക്വാളിറ്റി ഫിൽറ്റേഴ്സാണിത്. പ്യൂറലൈറ്ററും വരുന്നുണ്ട്, പ്യൂറലൈറ്ററും നല്ലതാണ്. ടൊയോട്ട ജെനുവിനും ഉണ്ട്, ടൊയോട്ട ജെനുവിനും കിട്ടും, പക്ഷേ ഇച്ചിരി എക്സ്പെൻസീവ് ആയിരിക്കും. പിന്നെ എപ്പോഴും ഓയിൽ ഡ്രെയിൻ പ്ലഗിന് പുതിയ അലൂമിനിയം വാഷർ തന്നെ അല്ലെങ്കിൽ അലൂമിനിയം ഗ്യാസ്കറ്റ് തന്നെ യൂസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ലീക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് വൺ ടൈം യൂസാണിത്, ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യണം. ഈ ത്രെഡിൽ അല്പം ടെഫ്ലോൺ ടേപ്പ് ചുറ്റിയാലും കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് അധികമാകരുത്, അത് അകത്ത് ഓയിലുമായിട്ട് മിക്സ് ആകാനും ചാൻസ് വരരുത്. പിന്നെ ഇതെല്ലാം പ്രീ അസംബിൾ ചെയ്ത് കാണിക്കാം. ഈ ഡീസൽ ഫിൽറ്ററിനും എല്ലാം ഓറിങ്ങുകളുണ്ട്. ആ ഓറിങ് അത് പ്രോപ്പറായിട്ട് തന്നെ അസംബിൾ ചെയ്ത ശേഷം നമുക്കവിടെ ഫിക്സ് ചെയ്യാം. അതുപോലെ പ്രീ അസംബിൾ ചെയ്യുമ്പോൾ ഈ ഓറിങ്ങുകളിലെല്ലാം ശകലം ഓയിൽ മയം കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ ഈ ഓറിങ്ങുകളൊക്കെ ഡാമേജ് ആകാൻ ചാൻസ് വരും. അപ്പോൾ എല്ലാ ഓറിങ്ങുകളിലും അല്പം ഓയിൽ മയം കൊടുക്കണം. പ്രത്യേകിച്ച് ഈ മെയിൻ ഫിൽറ്ററിൻ്റെ ഇവിടെയും അതുപോലെ ഓയിൽ ഫിൽറ്ററിൻ്റെ ഇവിടെയും. കാരണം ഇത് രണ്ടും സ്പിൻ ഓൺ ഫിൽറ്ററാണ്. നമ്മൾ ഓയിൽ മയം കൊടുക്കാതെ ഇത് ടേൺ ചെയ്യുവാണെങ്കിൽ ഈ ഓറിങ് ഡാമേജ് ആകാനും പിന്നീട് ലീക്ക് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് ഫ്രിക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഓയിൽ മയം കൊടുക്കേണ്ടത്.
അപ്പോൾ നമുക്കിനി ഡീസൽ ഫിൽറ്റർ എല്ലാം അസംബിൾ ചെയ്യാം. അസംബിൾ ചെയ്യുന്നതിന് മുമ്പ് ഈ ഭാഗം നന്നായി വൃത്തിയായി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത ശേഷം ഇതുപോലെ ഏതെങ്കിലും ഒരു മിറർ യൂസ് ചെയ്ത് നമുക്ക് അവിടെ ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്, അവിടെ എല്ലാം ക്ലീൻ ആണോ എന്നുള്ളത്. അതുപോലെ പ്രീ ഫിൽറ്ററിന് അവിടെ ഒരു റബ്ബർ ഗ്യാസ്കറ്റ് വരുന്നുണ്ട്, അത് പ്രോപ്പറായിട്ട് ഇൻസേർട്ട് ചെയ്ത ശേഷവും ചെക്ക് ചെയ്യുക അത് പൊസിഷനിലാണോ എന്നുള്ളത്. മെയിൻ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇത് സ്പിൻ ഓൺ ടൈപ്പ് ഫിൽറ്ററാണ്. നമ്മൾ റിമൂവ് ചെയ്യാൻ റഞ്ച് യൂസ് ചെയ്തിരുന്നു, ഇൻസ്റ്റാൾ ചെയ്യാൻ അതിൻ്റെ ആവശ്യമില്ല. ഹാൻഡ് ടൈറ്റ് മാത്രമേ ചെയ്യാവൂ എന്നാണ് അവർ പറയുന്നത്. പ്രോപ്പറായി ഹാൻഡ് ടൈറ്റ് ചെയ്യുക. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ലീക്ക് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഹാൻഡ് ടൈറ്റ് ചെയ്യുക. അല്ലാതെ ഇതിന് റഞ്ച് യൂസ് ചെയ്ത് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രീ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡ്യൂള് ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് വെളിയിൽ വെച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് എളുപ്പം. ഈ 2 ഹോസ് അഴിക്കുകയും ഈ 2 നട്ട് അഴിക്കുകയും ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്കത് അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഇത് പ്രോപ്പറായി ടൈറ്റൻ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗ്യാസ്കറ്റ് എവിടെയും ഡിസ്ലൊക്കേറ്റ് ആയിട്ടില്ല എന്ന് വെരിഫൈ ചെയ്യണം. അതിനുശേഷം നമുക്ക് തിരിച്ച് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഡീസൽ ഫിൽറ്റർ 2 ഇൻസ്റ്റാൾ ചെയ്തു, എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഹാൻഡ് പ്രൈമർ. ഇത് പ്രൈം ചെയ്ത് നമുക്കിതിൻ്റെ അകത്ത് ഡീസൽ നിറയ്ക്കണം. അതിനുശേഷം നമുക്ക് ഓയിൽ ഫിൽറ്ററും മാറി ഓയിൽ ഒഴിക്കാം, എന്നിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. തൽക്കാലം നമുക്കിത് പമ്പ് ചെയ്യാം. ഇത് ഹാർഡ് ആകുന്നത് വരെ പമ്പ് ചെയ്യണം, കുറച്ച് സമയം എടുക്കും. ഇത്രയും നേരം പമ്പ് ചെയ്യുക. പമ്പ് ചെയ്ത് ഇത് ലോഡായി കഴിയുമ്പോഴത്തേനും കയ്യിൽ അറിയാൻ സാധിക്കും. ആ സമയത്ത് ഇവിടെ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ചെക്ക് ചെയ്യുക. ഇനി അപ്പോൾ നമുക്ക് ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാം. ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ നന്നായി ക്ലീൻ ചെയ്യുക. ഈ സർഫസ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഓയിൽ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നേരത്തെ പറഞ്ഞു, ഇവിടെ ഓറിങ്ങിൽ ഓയിൽ അപ്ലൈ ചെയ്യണം. അതിനുശേഷം ഇത് ഹാൻഡ് ടൈറ്റ് ചെയ്യുക. ഈ ഓറിങ് ആ മെറ്റൽ ബേസിലേക്ക് ടച്ച് ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞാൽ ഹാൻഡ് ടൈറ്റ് ചെയ്ത ശേഷം റഞ്ച് യൂസ് ചെയ്ത് മുക്കാൽ ടേൺ 3/4 ടേൺസ് ആണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഓവർ ടൈറ്റ് ചെയ്യരുത്. ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു കാലത്ത് അഴിക്കാൻ ബുദ്ധിമുട്ട് വരും. നമുക്കിതിനി ഇൻസ്റ്റാൾ ചെയ്യാം.
ഇപ്പോൾ ഫുൾ ലെവലിന് മുകളിലാണ് നിൽക്കുന്നത്, കാരണം ഓയിൽ ഫിൽറ്റർ നിറഞ്ഞിട്ടില്ല. ഇനി സ്റ്റാർട്ട് ചെയ്ത ശേഷം വീണ്ടും കുറച്ച് തണുത്ത ശേഷം ഓയിൽ ലെവൽ ചെക്ക് ചെയ്യുക. ഈ ഫുൾ ലെവൽ വരെ മാത്രം ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ കൂടുതൽ ഒഴിക്കുന്നത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഫിൽറ്റർ എംപ്റ്റി ആണ്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓയിൽ ഫിൽറ്ററിൻ്റെ അവിടെ നിന്നോ ഡീസൽ ഫിൽറ്ററിൻ്റെ അവിടെ നിന്നോ അല്ലെങ്കിൽ ഡ്രെയിൻ പ്ലഗിൻ്റെ അവിടെ നിന്നോ എവിടെ നിന്നെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ഓയിൽ ലെവൽ ഡിപ്സ്റ്റിക്കിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കത് പ്രയോജനപ്പെടട്ടെ. അത് ഇൻഫോർമേറ്റീവ് ആണെന്നും കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ മെയിൽ ഐഡിയിലേക്ക് ഇമെയിൽ അയയ്ക്കുക, bossgaragesnow@gmail.com. So thanks for watching Boss Garage. See you soon with another video. Thank you.